Yes. Yes. നമ്മളിന്ന് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ പുതിയ വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വ്ളോഗ് അമ്പലങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഫുഡിങ്ങോ അല്ല, പകരം സ്റ്റിക്കുമായിട്ട് ആലപ്പുഴ പുന്നമടയിലുള്ള ടെർമിനലാണ്. ഇവിടെ ഹൗസ് ബോട്ടെല്ലാം കെട്ടാനായിട്ട് ടൂറിസ്റ്റുകൾക്കെല്ലാം വന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയ സ്ഥലമാണ്. പക്ഷേ ആർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ടെർമിനലിൽ ടൂറിസ്റ്റുകൾ വന്ന് എൻജോയ് ചെയ്യാൻ മാത്രമല്ല, നല്ല രീതിയിലുള്ള മീനും പിടിക്കാൻ പറ്റും. നല്ല കട്ടളയും വാളയും കരിമീനും എല്ലാം കിട്ടുന്നൊരു കിടുക്കാച്ചി സ്ഥലമാണിത്. അപ്പം നമ്മുടെ ഒരു കൂട്ടുകാരനുണ്ട്, ആനന്ദുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളിന്ന് വാള പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വാളയാണോ കട്ടളയാണോ കിട്ടുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. വട്ടക്കായലിൻ്റെ നടുവിലോട്ട് ഏകദേശം 1 കിലോമീറ്റർ നീണ്ടു കിടക്കുന്നൊരു പാലം. അതാണെന്നുണ്ടെങ്കിൽ ആ കായലിൻ്റെ നടുക്ക് തന്നെ ആയത് കാരണം നല്ല ആഴത്തിൽ നല്ല മുട്ടൻ മീനെ കിട്ടുന്നൊരു സ്ഥലവും കൂടെയാണിത്. നമ്മൾ ഇതിൻ്റെ അങ്ങേ അറ്റത്ത് പോയാണ് ഇന്ന് ചൂണ്ടയിടാൻ പോകുന്നത്. ചീറിപ്പാഞ്ഞ് റൗണ്ട് അടിക്കുന്ന സ്പീഡ് ബോട്ടുകൾ ഇവിടെ വന്നിരിക്കുന്ന ഗസ്റ്റുകളെയും കൊണ്ട് മൊത്തം കായലിൽ കിടന്നൊന്ന് ഓളം തെല്ലിക്കുകയാണ്. നല്ല അഡ്വഞ്ചറായിട്ടുള്ളൊരു പരിപാടിയാണിത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലപ്പുഴയ്ക്ക് വരുവാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സാഹസികത വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, ഞാൻ ഈ അണ്ണന്മാരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളിവിടെ വന്നിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞ് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കുറഞ്ഞ റേറ്റിൽ നിങ്ങളെ റൈഡിന് കൊണ്ടുപോകുന്നതായിരിക്കും. നമ്മളിവിടെ ബോട്ടിൻ്റെയൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ആനന്ദ് ആദ്യം തന്നെ അങ്ങ് അറ്റത്തെത്തി. ആനന്ദ് ആ കിട്ടിയ സമയം കൊണ്ട് മീനിനുള്ള തീറ്റ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൈദയും പുഷ്ടിയും ബ്രെഡും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു തീറ്റയാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. തീറ്റ എല്ലാം കൂടെ കുഴച്ച് നല്ല കട്ടിയാക്കിയതിന് ശേഷം ആ ചൂണ്ടയിലോട്ട് എല്ലാം കൂടെ കോർത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങേ മൂലയ്ക്കോട്ട് പോയി നിൽക്കാം. അതാകുമ്പോൾ നമുക്ക് അവിടെ നിന്ന് കറക്റ്റായിട്ട് കാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. വന്നിരിക്കുന്ന ഗസ്റ്റെല്ലാം ഈ പറഞ്ഞ സാധനം എന്താണെന്ന് അറിയാൻ വേണ്ടി എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളൊരു ആകാംക്ഷയിൽ കൂടെ നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കി നിൽപ്പുണ്ട്. എന്തായാലും ആനന്ദ് നല്ല നീട്ടി അങ്ങോട്ട് എറിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് ഇട്ടാലോറിനെ കിട്ടാനായിട്ട് നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തുന്ന മീനൊന്നും അല്ലല്ലോ, കുറച്ച് സമയം പിടിക്കും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. നമ്മളൊരു 20-25 മിനിറ്റായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് മീൻ അടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഓ അപ്പുറത്തിറക്ക്. എടാ അവിടെ പൊളിഞ്ഞു വാ പൊളിഞ്ഞു. സൈഡി വാ. പൊക്കിയെടുക്കാൻ പോയി വിട്ടു. ഇങ്ങോട്ട് കൊണ്ടുപോകണം, സൈഡിൽ കൊണ്ടുപോകണം. പോവേ പയ്യ. മേലിക്കെത്തി ഇവിടുന്ന് ഇറക്കിട്ട്. ഇനി കുഴപ്പമില്ല. അങ്ങനെ പിടിക്കാം. എൻ്റെ ഒരു കൈ കയറല്ലേ.
നമുക്കിന്ന് സാധനം കിട്ടിയിട്ടുണ്ട്. മുട്ടനായിട്ട് സത്യത്തിൽ മീനെ കരയ്ക്ക് കയറ്റിയതിന് ശേഷം അവിടെ ഒരു ഉത്സവ പ്രതീതിയായിരുന്നു. വന്നിരുന്ന ഗസ്റ്റുകൾ മുഴുവൻ ആ മീനെ എടുത്ത് വെച്ച് സെൽഫി എടുക്കാനും അതിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും സമയമുള്ളായിരുന്നു. അങ്ങനെ തന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം സമയം പോയി. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ മീനുമായിട്ട് പുറത്തോട്ട് വന്നത്. അതിൻ്റെ അകത്ത് മുതിർന്നവരൊന്നുമില്ല, മുതിർന്നവരും കുട്ടികളും എല്ലാവരും ചേർന്നൊരു ആഘോഷവാക്കി എന്തായാലും. നമ്മുടെ മീനെ വെച്ചുകൊണ്ട് ഇവിടുത്തെ വന്നവരെല്ലാവരും കൂടെ ഉള്ള ആഘോഷമാണ് കാണുന്നത്. കാരണം നമുക്കൊരു 3-3.5 കിലോയുടെ ഒരു നല്ലൊരു കട്ലയാണ് കിട്ടിയിരിക്കുന്നത്. അതിനെ വെച്ചിട്ട് കേട്ടോ പിള്ളേരും വലിയൊരു ഉൾപ്പെടെ എല്ലാവരും കൂടെ ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു ത്രില്ല്, അത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം കണ്ടല്ലോ. എല്ലാവരും കൂടെ നല്ല കൂട്ടമായിട്ട് എന്നുള്ളൊരു ആഘോഷം. ഞായറാഴ്ചയായിട്ട് നമ്മുടെ രാവിലെ തന്നെ നമ്മൾ നേരെ നമ്മുടെ സ്റ്റിക്കും എടുത്തുകൊണ്ട് നേരെ ഇറങ്ങി. അവസാനം നമ്മുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ഒരു 4 കിലോയോളം വരുന്ന ഒരു സാധനത്തെ അടിച്ചിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ട് ഇവനെ എടുക്കാൻ. എന്നാലും നമ്മൾ സെറ്റ് അടിക്കും. ഇനി ഇവനെ വൈകിട്ട് കൊണ്ട് സെറ്റ് അടിച്ച് ബാക്കി നമ്മൾ കഴിച്ച് പൊരിക്കും. ടെർമിനിൽ നിന്ന് മീനുമായിട്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ കൂട്ടുകാരുടെ അടുത്തോട്ടാണ്. കാരണം അത്രയും വലിയ മീനാണല്ലോ കിട്ടിയത്. ഞങ്ങൾ അവിടെ ചെന്ന് എല്ലാവരും കൂടെ ചേർന്ന് അവനെ അങ്ങോട്ട് വെടിപ്പാക്കി അങ്ങോട്ട് എടുത്തു. അതിനുശേഷം നല്ല നാടൻ കുരുമുളക് പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് അവൻ്റെ മേത്ത് അങ്ങോട്ട് പൂശി. ഇനി ഇവനെ നേരെ നമ്മൾ പൊക്കിയെടുത്തുകൊണ്ട് പോകാൻ പോകുന്നത് കനലിലോട്ടാണ്, നല്ല ചുട്ടെടുക്കാനായിട്ട്. ഈ കായൽ മീനെന്ന് പറയുന്ന സാധനത്തിന് ചുട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല ഹെവി ടേസ്റ്റാണ്, അതും പ്രത്യേകിച്ച് കട്ട്ല. അപ്പം സാധനമൊക്കെ അങ്ങോട്ട് ചുട്ടെടുത്ത് മുന്നിലോട്ട് വെക്കേണ്ട താമസമേ ഉള്ളായിരുന്നു. കണ്ണ് ചിമ്മുന്ന വേഗത്തിൽ മീൻ അങ്ങ് തീർന്നു. എന്തായാലും മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ടെർമിനലിൽ തന്നെ നല്ല നാടൻ കരിമീൻ പിടിക്കുന്നതിൻ്റെ, നല്ല മുട്ടൻ മുറം പോലുള്ള കരിമീൻ പിടിക്കുന്നതിൻ്റെ ഒരു കിടുക്കാച്ചി വീഡിയോ നമ്മുടെ ചാനൽ വഴി ഉടനെ തന്നെ വരുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് സൈഡിലായി കിടക്കുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ. ശരത് പ്രകാശ് വ്ലോഗ്സ്.